ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു വരദാസ് റീഡിംഗ് റൂം. വരദയുടെ വായനാമുറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പഞ്ചമി. ഇന്ന് നമ്മൾ വരദയുടെ വായനാമുറിയിൽ വായനയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ശ്രീ മുണ്ടൂർ കൃഷ്ണൻകുട്ടിയുടെ ഒരു മിനി കഥയാണ്. കഥയുടെ പേര് കർമ്മനിരതൻ. അപ്പോൾ മുണ്ടൂരിൻ്റെ കഥ വളരെ അടുത്ത കാലത്ത് തന്നെ നമ്മൾ വരദയുടെ വായനാമുറിയിൽ ഒരെണ്ണം പ്രസൻറ്റ് ചെയ്തിരുന്നു. അത് ആശ്വാസത്തിൻ്റെ മന്ത്രചരട് എന്നുള്ള അദ്ദേഹത്തിൻ്റെ ചരകഥാ സമാഹാരത്തിൽ തന്നെയുള്ള മറ്റൊരു കഥയായ അവിടെ എന്തോ നടക്കുന്നുണ്ട് എന്നുള്ള ഒരു കഥയാണ്. അപ്പോൾ ആ സമയത്ത് തന്നെയാണ് ഈ കഥാസമാഹാരത്തിലെ കുറച്ചധികം കഥകൾ വായിച്ച കൂട്ടത്തിലാണ് ഈ ഒരു മിനി കഥയും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ അതുകൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഈ കഥ നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ കർമ്മനിരതൻ. അപ്പോൾ നമുക്ക് നേരിട്ട് കഥയിലേക്ക് വരാം. കാരണം ഇത് വളരെ സർക്കാസം ഉൾക്കൊള്ളുന്ന ഒരു കഥയാണ്, വളരെ രസകരവുമായിട്ടാണൊക്കെ എനിക്ക് തോന്നിയത്. അപ്പോൾ നമുക്ക് എന്താണ് കഥയെന്ന് നോക്കാം. കർമ്മനിരതൻ. പപ്പൻ കർമ്മനിരതനായ അധ്യാപകനാണ്. ദിവസവും സ്കൂളിലെത്തി ഹാജർ പട്ടികയിൽ ഒപ്പുവെക്കുമ്പോഴേക്കും ആരെങ്കിലും അത്യാവശ്യ കാര്യവുമായി ഓടിക്കിതച്ചെത്തും. പപ്പേട്ടാ, ഒന്ന് സഹായിക്കണം. അയ്യോ, ഇപ്പോഴോ? ഞാൻ ക്ലാസ്സിൽ പോട്ടെ, വൈകുന്നേരം സ്കൂൾ വിട്ടതും വരാം. പോരെ. അത് പോരല്ലോ പപ്പേട്ടാ, വന്നയാളുടെ വേവലാതി കണ്ട് ഹെഡ്മാസ്റ്റർക്ക് പോലും മനസ്സലിയും. ചിലപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞെന്ന് വരും. ഒന്ന് പോവും മാഷെ. ഹെഡ്മാസ്റ്ററുടെ നിർദ്ദേശം പപ്പൻ സ്വീകരിക്കും. ശരി സർ, കഴിയും വേഗം തിരിച്ചു വരാം. ഹാജർ പട്ടികയിൽ ഒപ്പുവെച്ച് പപ്പൻ വളരെ വേഗം കോണി ഇറങ്ങി വന്ന ആളുടെ കൂടെ അപ്രത്യക്ഷനാവും. ഒരു രക്ഷയുമില്ല. പപ്പന് ക്ലാസ്സിൽ പോവാനേ പറ്റുന്നില്ല. ബോംബെക്ക് എമർജൻസി കോട്ടയിൽ നിന്ന് ഒരു റെയിൽവേ ടിക്കറ്റ് കിട്ടാൻ 6 മാസം മാത്രം പഴക്കമുള്ള ഒരു യമഹ മോട്ടോർസൈക്കിൾ വില ഉറപ്പിക്കാൻ, അയലത്തെ വീട്ടുകാരൻ്റെ പോലീസ് കേസ് പറഞ്ഞു തീർക്കാൻ, അപ്രകാരമൊന്നുമല്ലെങ്കിൽ സ്വന്തം സംഘടനയുടെ പ്രചാരണം നടത്താൻ, അങ്ങനെ 100 കൂട്ടം സാമൂഹിക കാര്യങ്ങൾ പപ്പനെ സദാ ശ്വാസം മുട്ടിച്ചു. നമ്മുടെ പൊതുജീവിതം അത്യധികം മോശമായിരിക്കുന്നു. ഒഴിവ് കിട്ടിയ ഒരു ദിവസം സ്കൂളിലെ സ്റ്റാഫ് റൂമിലിരുന്ന് പപ്പൻ വികാരഭരിതനായി പറഞ്ഞു. എങ്ങും കളവും ചതിയും തന്നെ. ആപ്പീസിൽ പ്രതിബദ്ധതയോടെ പണിയെടുക്കുന്നവരുടെ എണ്ണം ചുരുങ്ങിക്കൊണ്ടേ വരുന്നു. പപ്പൻ സ്വന്തം അനുഭവം വെച്ച് ഒരുപാട് കഥകൾ പറഞ്ഞു. പലരും കഥയുടെ രസത്തിൽ മുഴുകി ക്ലാസ്സിൽ പോവാൻ പോലും മറന്നുപോയി. ക്ലാസ്സിൽ പോയവരാകട്ടെ, അഴിമതിയുടെയും കൃത്യവിലോപത്തിൻ്റെയും കഥകൾ പപ്പൻ അലങ്കാര ഭാഷയിൽ വർണ്ണിക്കുന്നത് കേൾക്കുവാൻ വേണ്ടി ബെല്ലടിക്കുന്നതും കാത്ത് ഇരുന്നു. അനുഭവ കഥകളിൽ മുഴുകിയ പപ്പനാവട്ടെ അന്ന് ഒരു ക്ലാസ്സിലെങ്കിലും പോവാൻ കഴിഞ്ഞതുമില്ല. ഇതാണ് കർമ്മനിരതൻ. കർമ്മനിരതനായ പപ്പൻ്റെ ഒരു കുഞ്ഞു കഥയാണ് മുണ്ടൂർ കൃഷ്ണൻകുട്ടി വളരെ രസകരമായിട്ട് ഈ ഒരു ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്. ഒത്തിരി സാമൂഹിക പ്രസക്തി തോന്നിയ സർക്കാസ്റ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റോറി ആയിട്ടിത് ഫീൽ ചെയ്തുകൊണ്ടാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പപ്പനിലേക്ക് വരാം. അപ്പോൾ പപ്പൻ എന്നുള്ളത് ഒരു വ്യക്തിയല്ല, ഒരുപാട് വ്യക്തികളെയാണ് ഇവിടെ റെപ്രസെൻ്റ് ചെയ്യുന്നത്, പ്രതിനിധീകരിക്കുന്നത്. കാരണം ഇതുപോലുള്ള പപ്പന്മാരെ നമുക്ക് എല്ലാവർക്കും പരിചയമായിരിക്കും അല്ലേ. നമുക്ക് ഇപ്പോൾ എൻ്റെ ജീവിതത്തിലുണ്ടാവാം, നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവാം, ഒരു പപ്പനുണ്ടാവും, നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാവും അല്ലേ. നമ്മുടെ ഫാമിലിയിലുണ്ടാവാം, അല്ലെങ്കിൽ എന്താ, നമ്മുടെ സുഹൃത്ത് വലയങ്ങളിൽ ആരെങ്കിലും ഉണ്ടാവാം, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിൽ, നമ്മുടെ ജോലിസ്ഥലത്ത് എവിടെയെങ്കിലും ആരെങ്കിലും ഒരാളുണ്ടാവും, ഒരു പപ്പനുണ്ടാവും, ഉറപ്പല്ലേ അത്. അപ്പോൾ ഞാൻ ഇത് വായിക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി ക്ഷണിക്കുകയാണ്. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ള ഒരു പപ്പനെ പറ്റിയിട്ടുള്ള ഒരു കമൻറ്റ് നിങ്ങൾ ഷെയർ ചെയ്യുക. മറ്റൊരു വശം കൂടി, ഒരു ഏതൊരു നാണയത്തിനും 2 വശങ്ങളുണ്ടാവും. അപ്പോൾ അതിൽ ഒരു വശം മാത്രമാണ് മുണ്ടൂർ ഈ ഒരു കഥയിൽ പറഞ്ഞിരിക്കുന്നത്. ഇവരുടെ മറുവശം എന്തായിരിക്കാം എന്നുള്ളത്, അതായത് ഇതിലിപ്പോൾ ഹെഡ്മാസ്റ്ററെ കുറിച്ച് പറയുന്നുണ്ട്, അയൽപ്പക്കക്കാരെ കുറിച്ച് പറയുന്നുണ്ട്, ഇവരൊക്കെ എന്താണ് അഥവാ പപ്പനെ ചൂഷണം ചെയ്യുന്നവരാണെന്ന് നമുക്ക് വേണമെങ്കിൽ ഇൻ്റർപ്രറ്റ് ചെയ്യാം. അപ്പോൾ അത്തരത്തിൽ പപ്പന്മാരെ ചൂഷണം ചെയ്യുന്ന ഒരു സമൂഹവും കൂടി ഇവിടെയുണ്ട്. എന്തിനും ഏതിനും സഹായത്തിനെത്തുന്ന പപ്പന്മാരുണ്ട്. അപ്പോൾ അവരെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്ന
കുറച്ച് ഓപ്പർച്യൂണിസ്റ്റുകൾ, അവസരവാദികൾ ഇവിടെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ അപ്പോഴും പപ്പന്മാർ പിന്നെയും വളർന്നുകൊണ്ടേയിരിക്കും. അവരൊരിക്കലും ഇത് അറിയില്ല. അവർ കുറച്ച് ശുദ്ധഗതിക്കരായിട്ടുള്ള കുറച്ച് പേരുണ്ടാവും. പിന്നെ എന്താണ്, അവരിങ്ങനെയാണ്, അവരിങ്ങനെ എല്ലാം മറന്ന് ഈ വാചകമടിയിൽ അവർ പറയും എന്താണ്, അവർക്ക് മറ്റുള്ളവർക്ക് പ്രതിബദ്ധത ഇല്ലാന്നും മറ്റുള്ളവർ കർമ്മനിരതരാവുന്നില്ല എന്നും എന്താണ് എല്ലായിടത്തും അഴിമതിയാണെന്നും കൃത്യവിലോപങ്ങളാണെന്നും. പക്ഷേ അവരവരുടെ കർമ്മം, അവരവരുടെ കൃത്യവിലോപത്തെക്കുറിച്ച് അവർ ബോധവാന്മാരല്ല. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ അധ്യാപകനാണെന്ന് പറയുന്നു. അധ്യാപക വൃത്തിയിലുള്ളവർ മാത്രമല്ല ഈ രീതിയിൽ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ അധ്യാപകൻ എന്നുള്ളത് ഒരു എക്സാമ്പിൾ മാത്രം. പ്രത്യേകിച്ച് നമ്മുടെ കഥാകാരൻ മുണ്ടൂർ ഒരു ഹൈസ്കൂൾ അധ്യാപകൻ കൂടിയായിരുന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഇത്തരത്തിലുള്ള ഒരുപാട് അധ്യാപകൻ അദ്ദേഹം കണ്ടിട്ടുണ്ടാവാം അദ്ദേഹത്തിൻ്റെ ലൈഫിൽ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു എക്സാമ്പിളിൽ കൂടി, ഒരു ഉദാഹരണത്തിലൂടെ അദ്ദേഹം ഈ കഥ പ്രതിപാദിച്ചു എന്ന് മാത്രം. പക്ഷേ അതുപോലെ മറ്റ് മേഖലകളിലുമെല്ലാം ഇത്തരത്തിൽ പലരുടെയും കാര്യത്തിൽ ഇടപെടുകയും പലരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്യുകയും, എന്നാൽ സ്വന്തം പ്രശ്നങ്ങൾ, ഇപ്പം എന്താ, ചാരിറ്റി ബിഗിൻസ് അറ്റ് ഹോം എന്ന് നമ്മൾ പറയും. പക്ഷേ വീട്ടിലെ പ്രശ്നങ്ങൾ, അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, ഭാര്യ, കുട്ടി, ഇവരുടെ ഒന്നും കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ മറ്റ് കാര്യങ്ങൾ, പിന്നെ അവരവരുടെ ജോലിയിൽ ആത്മാർത്ഥത കാണിക്കാതെ അങ്ങനെ നടക്കുന്ന ഒരുപാട് കർമ്മ നിരതരായ പപ്പന്മാർ ഈ സമൂഹത്തിലുണ്ട്. അപ്പോൾ അവർക്കെതിരെ അല്ലെങ്കിൽ അവരെയൊക്കെ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു ചൂണ്ടുവലക കൂടിയാണ് ശ്രീ മുണ്ടൂരിൻ്റെ കർമ്മ നിരതൻ എന്നുള്ള ഈ ഒരു കുഞ്ഞു കഥ. അപ്പോൾ നമുക്ക് ഈ ഒരു കഥ ഇവിടെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു കഥയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ, ബൈ ഫ്രം വരദാസ് റീഡിംഗ് റൂം.